ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളിൽ പലരും അനുഭവിക്കുന്ന ഒരു ബുദ്ധിമുട്ടാണ് കൂർക്കം വലി എന്ന് പറയുന്നത്. തൊട്ടടുത്ത് കിടക്കുന്ന ആളുകൾക്ക് പലതരത്തിലുള്ള അസ്വസ്ഥതകൾ അതുമൂലം ഉണ്ടാകും. അപ്പോൾ ഇത് വളരെ പ്രശ്നമായിട്ട് പറയുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ ഈ കൂർക്കം വലി ഉണ്ടാകുന്നതിന് പ്രധാനമായിട്ടും പല കാരണങ്ങളുണ്ട്. അത് നമ്മുടെ ഫുഡ് ഹാബിറ്റ് കൊണ്ടുണ്ടാകും, അല്ലെങ്കിൽ ഉറങ്ങുന്ന രീതികൾ കൊണ്ടുണ്ടാവാം. അല്ലാതെ തന്നെ കൂർക്കം വലി മറ്റ് പ്രശ്നങ്ങൾ കൊണ്ടും ഉണ്ടാകാറുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത്. പൊതുവായിട്ട് ഉറങ്ങുമ്പോൾ നമുക്ക് ശ്വസന സംബന്ധമായിട്ടുള്ള ഒരു പ്രശ്നം, അതിനെ നമ്മൾ ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് അപ്നിയ എന്ന് പറയും. മിക്കവാരിലും അങ്ങനെയാണ് കണ്ടുവരുന്നത്. എന്നാൽ എല്ലാവരിലും ഈ ഒരു അസുഖം തന്നെ ആയിക്കൊള്ളണം എന്നില്ല. അല്ലാതെയും കൂർക്കം വലിക്കാറുണ്ട്. അപ്പോൾ ഈ പ്രശ്നമാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഉടനെ ഒരു ഡോക്ടറെ സമീപിക്കേണ്ടത് നിങ്ങൾക്ക് ആവശ്യമാണ്. അല്ലാതെ ഇപ്പോൾ സാധാരണഗതിയിൽ വരുന്ന കൂർക്കം വലിക്കൊന്നും കാര്യമായിട്ട് നമ്മൾ വ്യായാമം ചെയ്യുകയും മറ്റുമൊക്കെയാണ് ചെയ്യേണ്ടത്. സാധാരണഗതിയിൽ 20% മുതിർന്ന ആളുകളും സ്ഥിരമായിട്ട് കൂർക്കം വലി ശീലമുള്ളവരാണ്. അല്ലെങ്കിൽ പതിവായിട്ട് ഒരു ഇടവേളയൊന്നും ഇല്ലാതെ കൂർക്കം വലിച്ചുകൊണ്ടിരിക്കുന്നവരാണ്. എന്നാൽ ഒരു 40% പേര് ഇടയ്ക്കിടയ്ക്ക് കൂർക്കം വലിക്കുന്നവരും, അതിൽ കുട്ടികളും ഉണ്ട്. ഈ കൂർക്കം വലി ഒഴിവാക്കാനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയ ഒരു കാര്യമെന്ന് പറയുന്നത് കിടത്തത്തിലൂടെയാണ്. കിടക്കുന്ന സമയത്ത് നമ്മൾ ഒരു വശം തിരിഞ്ഞ് കിടക്കുന്നത് വളരെ നല്ലതാണ്. അങ്ങനെ കിടക്കുന്ന സമയത്ത് നാവ് ഒരുപാട് ഉള്ളിലേക്ക് പോകാതെ നമുക്ക് കൃത്യമായിട്ട് ശ്വസിക്കാനായിട്ടൊക്കെ പറ്റും. അത് ഒരു കാര്യമാണ്. അതുപോലെ തന്നെ നമ്മൾ ഉയർന്ന തലയിണ നമ്മൾ കുറച്ച് ഉയരത്തിൽ വെച്ചുകൊണ്ട് കിടക്കാനായിട്ട് ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ തല കുറച്ച് ഉയരത്തിൽ വെച്ചുകൊണ്ട് കിടക്കാൻ ശ്രമിക്കുന്നതും വളരെ നല്ലതാണ്. ഈ കൂർക്കം വലി ഉള്ളവർ നേരെ കിടക്കാതെ വശം തിരിഞ്ഞ് കിടക്കുക. ചിലർ കാണാം നേരെയാണ് കിടക്കാറുള്ളത്. അത് നമ്മുടെ ബോഡിക്ക് നല്ലതാണെങ്കിൽ പോലും കൂർക്കം വലി സ്ഥിരമായിട്ടുള്ളവർ ആ ഒരു കിടത്തം ഒഴിവാക്കുന്നത് വളരെ നന്നായിരിക്കും. അതുപോലെ തന്നെ ഈ തല ഉയർത്തി പിടിച്ച് കിടക്കുക എന്ന് പറയുന്നവർ, പ്രത്യേകിച്ച് കഴുത്തുവേദന അല്ലെങ്കിൽ ഊരവേദന, പുറം വേദന ഇങ്ങനെയൊക്കെ ഉള്ളവർ അതിന് ട്രൈ ചെയ്യരുത്. കാരണം അവർക്ക് പെട്ടെന്ന് ഈ പെടലേക്ക് ഉളുക്കി മറ്റെന്തെങ്കിലും ഞരമ്പിനൊക്കെ തകരാറുണ്ടാവാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം. രണ്ടാമതായിട്ട് നമ്മൾ കൂർക്കം വലി കുറയ്ക്കാനായിട്ട് സഹായിക്കുന്ന ഒന്ന് വ്യായാമമാണ്. നമ്മൾ സ്ഥിരമായിട്ട് വ്യായാമം ചെയ്യുന്നത്, ഒരുപാട് നേരമൊന്നും ചെയ്യണമെന്നില്ല, കുറഞ്ഞത് ഒരു അരമണിക്കൂറെങ്കിലും വ്യായാമത്തിന് വേണ്ടി മാറ്റി വയ്ക്കുന്നത് നമ്മുടെ കൂർക്കം വലി കുറയ്ക്കാനായിട്ട് നല്ലതുപോലെ സഹായിക്കും. അതുപോലെ തന്നെയാണ് നമ്മുടെ ഭക്ഷണക്രമം എന്ന് പറയുന്നത്. ചില ആളുകൾ രാത്രിയിൽ അമിതമായിട്ട് ഭക്ഷണം കഴിക്കും. ഇത് നമുക്ക് കൂർക്കം വലിയിലേക്ക് നയിക്കുന്നതിന് ഒരു പ്രധാന കാരണമാണ്. അതോടൊപ്പം തന്നെ വൈകി ഭക്ഷണം കഴിക്കുന്നത്, ചിലപ്പോൾ ഉറങ്ങാൻ പോകുന്നതിന് തൊട്ട് മുൻപൊക്കെ ആയിരിക്കാം ഭക്ഷണം കഴിക്കുന്നത്. ഇങ്ങനെ കഴിക്കുന്നതും നമുക്ക് ശ്വാസതടസ്സം പോലെ അല്ലെങ്കിൽ ശ്വസന സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുകയും അതുവഴി കൂർക്കം വലി ഉണ്ടാവുകയും ഒക്കെ ചെയ്യും. എപ്പോഴും ഭക്ഷണം കഴിക്കാൻ ഏറ്റവും ഉത്തമമായ സമയം എന്ന് പറയുന്നത് നമ്മൾ കിടക്കുന്നതിന് ഒരു 2-3 മണിക്കൂർ, മാക്സിമം ഒരു 2 മണിക്കൂർ മുമ്പെങ്കിലും നമ്മൾ ഭക്ഷണം കഴിക്കുന്നതാണ് ശരീരത്തിൻ്റെ ദഹന വ്യവസ്ഥയ്ക്ക് ഏറ്റവും നല്ലത്. അതുപോലെ തന്നെ ചിലർ രാത്രിയിൽ അമിതമായിട്ട് ഭക്ഷണം കൂടുതലായിട്ട് കഴിക്കാറുണ്ട്. ഇതൊക്കെ കൂർക്കം വലിക്കൊരു കാരണമാണ്. രാത്രിയിൽ നമ്മൾ എപ്പോഴും ലൈറ്റായിട്ട് അല്ലെങ്കിൽ ലളിതമായിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതോടൊപ്പം തന്നെ പ്രത്യേകിച്ച് പുരുഷന്മാരൊക്കെ ആണെങ്കിൽ രാത്രി മദ്യപിച്ച് വരുന്നവരിൽ ഈ കൂർക്കം വലി കൂടാറുണ്ട്. മദ്യപാനശീലം എപ്പോഴും നമുക്ക് കൂർക്കം വലിയുടെ ഒരു വില്ലനാണ്. അതുകൊണ്ട് തന്നെ അതൊക്കെ ഒഴിവാക്കുന്നത് വളരെ നന്നായിരിക്കും. മറ്റൊരു പ്രധാന കാരണമെന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിൽ നിർജ്ജലീകരണം സംഭവിക്കുന്നതാണ്. പലപ്പോഴും പുരുഷന്മാരിലൊക്കെ ആണെങ്കിൽ ഈ മദ്യപാനശീലം, പുകവലി ശീലമൊക്കെ ഉള്ളവരിൽ നിർജ്ജലീകരണം കൂടുതലായിരിക്കും. അതായത് ശരീരത്തിൽ ജലമില്ലാത്ത അവസ്ഥ, ഇത്തരം അവസ്ഥകളിൽ നമുക്ക് കൂർക്കം വലി ഉണ്ടാകാറുണ്ട്. വെള്ളം കൂടി കുറയുന്നതിലൂടെയും കൂർക്കം വലി ഉണ്ടാകാം. അതുകൊണ്ട് തന്നെ ധാരാളം വെള്ളം കുടിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഈ പറഞ്ഞു തന്ന 2-3 കാര്യങ്ങളൊക്കെ നല്ലതുപോലെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ കൂർക്കം വലി ഒരു പരിധി വരെയൊക്കെ നമുക്ക് കുറയ്ക്കാനായിട്ട് സാധിക്കും. ഇങ്ങനെയൊക്കെ ചെയ്തിട്ടും കൂർക്കം വലി കുറയുന്നില്ലെങ്കിൽ മറ്റെന്തെങ്കിലും തരത്തിലുള്ള ഒരു അസുഖമാകാം. അതുകൊണ്ട് തന്നെ അത് നിങ്ങൾ കൂടുതൽ വെച്ചുകൊണ്ടിരിക്കാതെ മറ്റുള്ളവർക്ക് അസ്വസ്ഥതയില്ലാത്ത രീതിയിൽ നിങ്ങൾക്ക് മുന്നോട്ട് പോകാനായിട്ട് നിങ്ങൾ തീർച്ചയായിട്ടും ഒരു ഡോക്ടറുടെ സഹായം തന്നെ തേടുക. അത് നിങ്ങൾക്ക് കൂടുതൽ ലൈഫിൽ ഉപകരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകരിച്ചു എന്ന് വിചാരിക്കുന്നു. വീണ്ടും അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം.